ഹലോ വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പെറ്റ്സിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഞാൻ എൻ്റെ ഒരു ശാസൻ്റെ വീട്ടിൽ തന്നെയാണ്. രാജീവൻ എന്നാണ് ആളുടെ പേര്. ആളുടെ വീട്ടിൽ കുറേ അധികം പക്ഷികളും പിന്നെ കുറച്ച് മീൽ വേർഡ്സും ഉണ്ട്. അപ്പോൾ അവരെ എങ്ങനെ നമുക്ക് വീട്ടിൽ വളർത്താം, പിന്നെ അവരിൽ നിന്ന് എങ്ങനെ വരുമാനം കണ്ടെത്താം എന്നതാണ് ഈ വീഡിയോ. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് എൻ്റെ ഒരു അങ്കിളുടെ വീട്ടിൽ തന്നെയാണ് കേട്ടോ. ആളുടെ പേര് രാജീവ് എന്നാണ്. ഇത് കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എറണാകുളത്ത് നിന്ന് പിറവം പോകുന്ന റൂട്ട് പാഴൂർ എന്ന് പറയും. പാഴൂർ അമ്പലത്തിൻ്റെയൊക്കെ അടുത്തായിട്ട് വരും. അതുപോലെ തന്നെ ഈ വീട്ടിൽ കുറേ ആൾക്കാർ പരിചയപ്പെടുത്താനുണ്ട്. അപ്പോൾ അവരെ ഞാൻ വഴിയെ പരിചയപ്പെടുത്താം. അതിന് മുന്നേ ഈ വീട്ടിലിട്ട് ഞാൻ എപ്പോഴൊക്കെ വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ ഭയങ്കര രസമാണ്. കുറേ ആൾക്കാർ, അതായത് ഇങ്ങനെ കിളികളുടെ സൗണ്ടും അല്ലെങ്കിൽ മീനും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് എപ്പോഴും നല്ല രസമാണ്. അങ്കിള് മാത്രമല്ല, ആൻറ്റിയും പിന്നെ അവരുടെ മക്കളും എല്ലാവർക്കും ഇവരെയൊക്കെ വളർത്താമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹോബിയായിട്ടുള്ള കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ വീടിരിക്കുന്നത് തന്നെ ഈ പാടൂർ പുഴയുടെ അരികത്താണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുമ്പോൾ തന്നെ നല്ല തണുപ്പാണ് കേട്ടോ. ഈ ജാതിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും ഈ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ. നല്ലൊരു ആംബിയൻസ് അല്ലെങ്കിൽ ഭയങ്കര നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് നമുക്കിവിടെ തരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ് ഈ മീൽ വേംസ് എന്ന് പറഞ്ഞാൽ. സത്യം പറഞ്ഞാൽ എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര അറപ്പ് പോലെ തോന്നിയിട്ട് ഇങ്ങനെ പുഴുക്കളൊക്കെ ഓടി ഇറങ്ങണം കണ്ടിട്ട്. ഇവരെ വളർത്തുക എന്ന് പറഞ്ഞാൽ ട്രെയിലാണ് വളർത്തുന്നത്. ഇത് എന്തിനാണ് ഇവർ വളർത്തി തുടങ്ങിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ ബേഡ്സ് ഉണ്ട്, കുറേ ബേഡ്സ് ഉണ്ട് ഇവിടെ. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ ഫിഷിനും ഇവിടെ ഫിഷും ഉണ്ട്. അപ്പോൾ അവർക്ക് ഫുഡ് എന്നുള്ള രീതിയിലാണ് ഈ മീൽ വേംസിനെ വളർത്തി തുടങ്ങിയത്. പക്ഷെ ഇപ്പം അത് ഒരു വരുമാന മാർഗ്ഗമായിട്ടുണ്ട്. ഇവരിങ്ങനെ വളർത്തണമെങ്കിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോരോ സ്റ്റേജാണ്, 3-4 സ്റ്റേജുണ്ട്. ഈ ലാർവ, പ്യൂപ്പ, ഓരോ സ്റ്റേജിലുള്ള ആൾക്കാർ ഓരോ ട്രേയിലേക്ക് മാറ്റിയാണ് ഇവിടെ വളർത്തുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഇപ്പോൾ കുറേ ട്രേകൾ അവിടെ ഇരിക്കണം കണ്ടായിരുന്നു കേട്ടോ ഞാൻ. പിന്നെ ഇവർക്കുള്ള ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആപ്പിളും പൊട്ടറ്റോയൊക്കെ വെറുതെ തന്നെ ഈ ട്രേയിലേക്ക് വെച്ച് കൊടുക്കുവാണ്. അപ്പോൾ അത് അവർ തന്നെ അങ്ങ് ഭക്ഷിച്ചോളും. വേറെ നമ്മൾ എക്സ്ട്രാ വാട്ടറോ കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നമ്മൾ അങ്കിള് പറഞ്ഞതനുസരിച്ച് ഉച്ച കഴിഞ്ഞിട്ടൊക്കെ ഇങ്ങനെ എല്ലാ ദിവസവും തന്നെ എടുത്തിട്ട് ഇങ്ങനെ തിരിച്ച് ഇങ്ങനെ ഇങ്ങനെ കുട്ടികൾ ലാർവ സ്റ്റേജിലുള്ളവരെ മാറ്റുക, പ്യൂപ്പ സ്റ്റേജിലുള്ള വേറൊരു ട്രേയിലേക്ക് മാറ്റുക, അതൊക്കെയാണ്. അതിപ്പോൾ ഇച്ചിരി ഒരു ശ്രദ്ധ അല്ലെങ്കിൽ കുറച്ച് സമയം അതിന് വേണ്ടി മാറ്റി വെച്ചാൽ മതി. വേറെ വലിയ പരിപാടികളൊന്നുമില്ല, വേറെ സ്മെല്ല് കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഓർത്തിങ്ങനെ പുഴുവല്ലേ, ഇത് ശരിക്കും വെറ്റ് വേംസ് അല്ല, ഡ്രൈ ആണ്. അപ്പം നമ്മൾ ഇങ്ങനെ എടുത്തു നോക്കിയാൽ നമുക്കിങ്ങനെ ഞാൻ തൊട്ടില്ല, പക്ഷെ ഞാൻ ഇപ്പോൾ തൊട്ടവരൊക്കെ പറഞ്ഞു കേട്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രൈ ആയതുകൊണ്ട് നമുക്കിങ്ങനെ ഈ വണ്ട കരിച്ച് നടക്കും പോലെ നമുക്ക് തോന്നുള്ളൂ. വേറെ ഇങ്ങനെ പുഴുവൊക്കെ അരിക്കും പോലെ നമുക്ക് തോന്നത്തില്ല. പിന്നെ ഇത് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ കഴിച്ച് തുടങ്ങിയിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പ്രോട്ടീൻ റിച്ചാണ്, നമുക്ക് വേണമെങ്കിൽ കഴിക്കാം. നമ്മളിപ്പോൾ മറ്റ് രാജ്യക്കാരൊക്കെ കഴിക്കണമൊക്കെ കണ്ട് നമ്മൾ ഓരോന്നൊക്കെ കഴിക്കുന്നുണ്ടല്ലോ. അപ്പം നമുക്ക് വരും കാലത്ത് നമുക്കിതൊക്കെ കഴിക്കാൻ പറ്റും എന്നതാണ് ഞാൻ ഓർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം നിലവിൽ എന്തായാലും ആരും കഴിച്ച് ഞാൻ കേട്ടിട്ടില്ല. നമ്മുടെ ബേഡ്സിന് അതുപോലെ തന്നെ ഫിഷിനൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെ വളർത്തുന്നത്. പിന്നെ ഇവിടെ നിന്ന് കുറേ പേരാണെങ്കിൽ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ബേഡ്സിനെ അല്ലെങ്കിൽ ഫിഷിനെയൊക്കെ വളർത്തുന്നവർ അവർക്ക് ഫുഡിന് വേണ്ടിയിട്ട്, അവർക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിക്കൊണ്ട് പോകുന്നവരുണ്ട്. അതല്ലാതെ കൾച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഒരെണ്ണത്തിന് 1 രൂപ എന്നുള്ള രീതിയിൽ. കൂടുതൽ ആൾക്കാർ 500-1000 രൂപയ്ക്കൊക്കെയാണ്, അതായത് 500 എണ്ണ അല്ലെങ്കിൽ 1000 എണ്ണൊക്കെയാണ് വാങ്ങിക്കൊണ്ട് പോവാറ്. അതല്ലാതെ ഇവിടുന്ന് കൊറിയറായിട്ട് ദൂരക്കാർക്കൊക്കെ അയച്ചൊക്കെ കൊടുക്കാറുണ്ട്. ഇത് കുഞ്ഞുങ്ങൾ വലുതാവണ അനുസരിച്ച് ഇത് പടം പൊളിയും. അപ്പൊ അടുത്തതായിട്ട് നമുക്ക് ബേഡ്സിനെ കാണാൻ പോകാം. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. എനിക്ക് ബേഡ്സിനെയൊക്കെ കാണാനും ഫിഷിനെയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ ബേഡ്സിൻ്റെ അടുത്തേക്ക് കയറി ചെല്ലുമ്പോൾ കണ്ടിട്ട് അത്യാവശ്യം വലിയൊരു ഷെഡ്, അതിൽ നിറയെ ബേഡ്സ്, അതിൻ്റെ കേജൊക്കെയാണ്. പിന്നെ ഒരു സൈഡിൽ അവർക്കുള്ള ഫുഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഓരോ കേജിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കോക്ടീൽ, പിന്നെന്താ ഫിഞ്ചസ് ഉണ്ടല്ലോ, ഫിഞ്ചസിൻ്റെ തന്നെ കുറേ വെറൈറ്റി ഉണ്ട്. ജാവ, ബംഗാളി ഫിഞ്ചസ്, പിന്നെ ഈ മൂങ്ങേന പോലെ ഇരിക്കുന്ന ഔൾ ഫിഞ്ചസ്, അങ്ങനെ കുറേ വെറൈറ്റി ഉണ്ട്. പിന്നെ അതല്ലാതെ ആഫ്രിക്കൻ ലവ് ബേഡ്സ്, ആഫ്രിക്കൻ ലവ് ബേഡ്സിനെ നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാമല്ലോ. പിന്നെ
ഇവരാണ് കോക്കറ്റീൽ. ഇവരെ കാണുമ്പോൾ തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. തിരിച്ചറിയാമെന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ മേളിൽ നമ്മുടെ തലേൻ്റെ മേളിലായിട്ട് ഇങ്ങനെ ഇതുപോലെ ചെറിയ ഇങ്ങനെ തൂവലുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് അവർ കാണുമ്പോൾ അറിയാം. പിന്നെ ഈ യെല്ലോ കളറ്, ഗ്രേ കളറ്, ഇതൊക്കെയാണ് ഇവരുടെ വേരിയൻ്റ് എന്ന് പറഞ്ഞു വരുന്നത്. ഇവരിത് ഭയങ്കരമായിട്ട് നമ്മളോട് ഇണങ്ങും കേട്ടോ. അതുപോലെ തന്നെ ഈ തത്തേനെ പോലെ ഇവർ സംസാരിക്കും, അല്ലെങ്കിൽ ഇവരുടെ ചുറ്റുപാടുമുള്ള സൗണ്ടുകളെ ഇമിറ്റേറ്റ് ചെയ്യുമെന്നൊക്കെ പറയുന്നത് ഇവരാണ്. കണ്ടില്ല, നമുക്ക് പിടിച്ചാലും ഒരു കുഴപ്പമൊന്നുമില്ല. ഞാനെടുത്തു, ഞങ്ങളെല്ലാവരും തന്നെ ഇവരെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. സൗണ്ട് തന്നെ ഭയങ്കര സൈലൻറ്റ്. ഇവിടെയാണ് ഇവർ മുട്ടയിടുന്നത്. ഈ ചില ഇങ്ങനെ കൂടുകളിലൊക്കെ മുട്ടയുണ്ടായിരുന്നു. ഞാനിങ്ങനെ ചെന്ന് നോക്കിയായിരുന്നു. 2-3 എണ്ണത്തിൽ മുട്ട ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചെറുതായിട്ട് മുട്ട പൊട്ടിയിട്ട് 2 കുഞ്ഞുങ്ങളായിട്ട്, തീരെ പൊടിക്കുഞ്ഞുങ്ങളായിട്ട് വരുന്നതൊക്കെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒരെണ്ണത്തിൽ കയറി നോക്കിയത്, അത് കണ്ടില്ലേ, കുഞ്ഞു മുട്ടകൾ വന്ന് 3-4 അതിൽ 2 കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് വരുന്ന കണ്ടില്ലേ. ഹായ്. ഇനി ഇവരെ നമുക്ക് എല്ലാവർക്കും അറിയാലോ, ആഫ്രിക്കൻ ലവ് ബേർഡ്സ്. ഇവരറിയില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ ഇവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫിഷർ മാസ്ക് എന്ന് പറഞ്ഞ വേറെ വെറൈറ്റികളുണ്ട്. അതല്ലാതെ ഗ്രീൻ പീച്ചാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവരാണ് കൂടുതലായിട്ട് ആൾക്കാർ വളർത്തുന്നതൊക്കെ ഇവരെയാണ്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രീനും ഒരു പീച്ച് അല്ലെങ്കിൽ ഓറഞ്ച് ഷെയ്ഡൊക്കെ വരുന്നതാണ് ഇവരുടെ കളർ എന്ന് വരുന്നത്. പിന്നെ ഇവർക്ക് കൊടുക്കുന്ന ഈ പക്ഷികൾക്ക് കൂടുതലും കൊടുക്കുന്നത് നമ്മുടെ സീഡ് മിക്സ് ആണ്. അതല്ലാതെ ഇതിങ്ങനെ ന്യൂട്രി ബേർഡ് എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ ബോട്ടിലിൽ വാങ്ങാൻ കിട്ടും. പക്ഷേ ഇത് ഇത്തിരി എക്സ്പെൻസീവ് ആണ്. ഈ സാധനമാണ് അപ്പോൾ ഇത് 2000 രൂപയുടെ ചിലവാണ്. ഇത് 4 കിളികൾക്ക് ഹാൻഡ് ഫീഡ് ചെയ്യാനുള്ളൂ. ഇത് 4 നേരം കൊടുക്കണം. എത്ര നാളെ നിൽക്കും ഇത്? ഇത് ഒരു വാച്ച്. അപ്പോൾ നമുക്ക് 500 രൂപ മുടക്കുണ്ട് ഹാൻഡ് ഫീഡ് ചെയ്യാൻ. ഇതിനകത്തേക്ക് നമ്മൾ ഒഴിക്കും. എന്നിട്ട് ഈ കിളിയുടെ വായില്ലേ, ഇതൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തള്ളിയാക്കി ഒഴിച്ചു കൊടുക്കും അല്ലേ. ഇങ്ങനെ അപ്പം ഇങ്ങനെ പതുക്കെ ചൂടുവെള്ളത്തിൽ കലക്കും. അടുത്തതായിട്ട് നമുക്ക് ഫിഞ്ചസിനെ പരിചയപ്പെടാം. നമ്മുടെ ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ കൂടുതൽ ആൾക്കാർ വളർത്തുന്നതാണ് ഫിഞ്ചസിനെ. അപ്പോൾ ഇവർക്ക് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടാൽ അവരെ അറിയാൻ പറ്റും. അവരുടെ ഈ തലയ്ക്ക് ഒരു കളറും പിന്നെ ഇങ്ങനെ ഒരു കറക്റ്റ് ഒരു വട്ടത്തിൽ തന്നെ പിന്നെ അടുത്ത ബോഡിയിലേക്ക് വേറൊരു കളറും ആയിരിക്കും ഇവർ വരുന്നത്. ഇവർ ചെറുത്, നമ്മുടെ സ്പാരോ ഒക്കെ പോലെ തന്നെ വളരെ ചെറുതാണ്. പിന്നെ ഇവരെ വളർത്തുക പറഞ്ഞാൽ ഭയങ്കര ചിലവ് കുറവാണ്. നമ്മൾ ബാക്കി നമ്മൾ ബേർഡ്സിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുഡ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ തീന, സൺഫ്ലവർ സീഡ്, അതുപോലെ തന്നെ ബേർഡ്സിനുള്ള പ്രത്യേക സീഡ് മിക്സ് ഒക്കെയാണ് കൊടുക്കുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് എക്സ്പെൻസീവാണ്. ഇവർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡൊക്കെ കുറച്ച് മതി. അതുകൊണ്ട് തന്നെ അവർക്കുള്ള ചിലവും കുറവാണ്.
ആണ്. അപ്പോൾ നമ്മളൊരു ബിഗിനർ എന്നുള്ള രീതിയിലാണെങ്കിൽ നമ്മൾ നേരെ എക്സോട്ടിക് ആയിട്ടുള്ള ബേർഡ്സിനെ വാങ്ങാതെ ഇതുപോലെ വൈറ്റും ജാവ ബംഗാളി എന്നുള്ള വേരിയൻ്റ് ആയിട്ടുള്ള ഫിഞ്ചസിനെ വളർത്തുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇവരുടെ ഒരു ലൈഫ് സ്പാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 7 വർഷമാണ് വരുന്നത്. പിന്നെയുണ്ട് നമ്മളാണെങ്കിൽ ചില കടകളിൽ പോയിട്ട് നമ്മൾ ഈ ഫിഞ്ചസ് അല്ലെങ്കിൽ ബേർഡ്സിനൊക്കെ ഫിഞ്ചസിനെ വാങ്ങിയിട്ട് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വളർത്തി കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് ചത്തുപോകും, അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരും. അപ്പം നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രായം കുറഞ്ഞ ഫിഞ്ചസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരുടെ കാലുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ തിരിച്ചറിയാൻ പറ്റും. കാലുകൾ നല്ല ക്ലീൻ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ടൈപ്പ് കാലുകളാണെങ്കിൽ അവർ നല്ല ഹെൽത്തിയാണ്, അല്ലെങ്കിൽ അധികം ഏജ് ആവാത്തവർ ആണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിലാണ് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി നമുക്ക് ബ്രീഡ് ചെയ്ത് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇവരെന്ന് പറഞ്ഞാൽ ഒരു 4, 5 അല്ലെങ്കിൽ 5, 6 കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് നമുക്ക് വളർത്തുകയാണ് ഏറ്റവും നല്ലത്. അത് ഞാനുള്ളതുകൊണ്ടായിരിക്കും കഴിക്കാത്ത. വരൂ കുഞ്ഞാ, വാടാ, വാ. അപ്പോൾ പക്ഷികളെയും പക്ഷി കുഞ്ഞുങ്ങളെയും മീൽ വേംസിനെ എല്ലാവരും പരിചയപ്പെട്ടു. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ഞങ്ങൾ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ. ശരിക്കും അങ്കിള് മാത്രമല്ല, ഈ ഫാമിലി മൊത്തം എല്ലാവരും ഇവരെയൊക്കെ നോക്കാനും എല്ലാം ഭയങ്കര ഹാപ്പി ആയിട്ട്, അല്ലെങ്കിൽ ഭയങ്കര എക്സ്പേർട്ടാണ് എല്ലാവരും. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ വീട്ടിൽ തന്നെ ഒരു പുഴയുടെ അരികത്താണ് വീട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രസമാണ്, ഇവിടെ വന്നാൽ തന്നെ നല്ലൊരു ആംബിയൻസാണ്. അപ്പോൾ കൂടുതൽ പക്ഷികളെക്കുറിച്ചും മീൽ വേംസിനെ കുറിച്ചൊക്കെ അറിയണമെങ്കിൽ ഞാൻ അങ്കിളുടെ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ അതിലേക്ക് വിളിച്ച് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.